ഇപ്പൊ കോടതി ഇടപെട്ടോണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പക്ഷെ അതല്ലായിരുന്നെങ്കിലോ? എസ് എം എസ് ഫലത്തിൽ എസ് എന്നായിരുന്നെങ്കിലോ? മഞ്ജുനറിയോ കോടതിയിൽ ആരാ കേസ് കൊടുത്തെന്ന്? ആരാന്ന് പറ. സൂര്യൻ? ദൈവമേ, തന്നെ ഷിബുലാൽ അടിച്ചോണ്ട് പോകുന്ന പേടിച്ച്. പിന്നെ ഏത് ഫ്രണ്ടിനെ കാണാൻ ഇവിടെ വന്നേ? ആരാ വരാന്ന് പറഞ്ഞേ? തോമസ്. പാരത്തോമാനായിരുന്നല്ലോ. ഒരു പാരയായി സെറീനയുടെ കൂടെ സ്ഥിരമായി അങ്ങ് കൂടിയാലോ എന്ന് ആലോചിക്കാ. ഉടക്കായിരിക്കും എന്നും, എന്നാലും അതിനൊരു രസമുണ്ടല്ലോ. പീറ്ററേ, ഒരു ലാർജ്. ഹലോ, എപ്പോ, എങ്ങനെ? ഗൾഫ് മലയാളിയും യുവ വ്യവസായിയുമായ ഷിബുലാൽ ഇന്നലെ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു. ഇന്നലെ അർദ്ധരാത്രിയോടെ ബൈപ്പാസ് ജംഗ്ഷനിലാണ് കൊലപാതകം നടന്നത്. ഷിബുലാൽ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് ഇടപാടിന് ഇടനിലനിന്ന ചിലരാണ് ഇന്നലെ രാത്രി ഷിബുലാലിനൊപ്പം ഉണ്ടായിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. പല ക്രിമിനൽ കേസുകളിലും പ്രതികളായ അലക്സ്, രാജീവ്, അഷറഫ് എന്നീ മൂന്ന് പേരെ ഹോട്ടൽ അധികൃതർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഹോട്ടൽ മുറിയിലെത്തിയ ഇവർ ഷിബുലാലിനെ ഭയപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തു എന്ന് ഹോട്ടൽ ജീവനക്കാർ അറിയിച്ചിട്ടുണ്ട്. അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ടെന്നും അധികം വൈകാതെ ഇവരെ കണ്ടെത്താനാകുമെന്നും DGP വ്യക്തമാക്കി. പക്ഷേ ഷോയെ ഇത് യാതൊരു അർത്ഥത്തിലും ബാധിക്കില്ല. ഞാൻ DGP ആയിട്ട് സംസാരിച്ചിരുന്നു. അവനേതോ ഒരു ക്രിമിനൽ എന്തൊക്കെയോ. പക്ഷേ ഇങ്ങനെയുള്ളവരൊക്കെ ഷോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് വി ഷുഡ് ഹാവ് ചെക്ക് ഹിസ് ബാക്ക്ഗ്രൗണ്ട്. തോമസ് അത് ചെയ്തില്ല. ഓക്കെ, ഫോർഗെറ്റ് ഇറ്റ്. പക്ഷേ ഈ സംഭവത്തിന്റെ ഷോക്കൊന്നും നമ്മുടെ ഷോയെ ബാധിക്കാൻ പാടില്ല. ഷോ കൂടുതൽ കളർഫുൾ ആയിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. ആഡ് ഫിലിം ഷൂട്ടിനുള്ള ഒരുക്കങ്ങളും ഈ മഞ്ജുവിനെ നമുക്ക് കൂടുതൽ പ്ലസന്റ് ആയിട്ട് പ്രസന്റ് ചെയ്യാം. ഓക്കെ ഓക്കെ ഓക്കെ, പോയിക്കോളൂ. ഞാൻ. നമസ്കാരം. തത്സമയം ഒരു പെൺകുട്ടി ഡേ 19 സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് ഒരു ഷൂട്ടിംഗ് ഫ്ലോറിന്റെ മുമ്പിലാണ്. പുതിയ ചില മേഖലകളിലേക്ക് കാലെടുത്ത് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇത്രയും വലിയ തുക TV പരസ്യത്തിന് ചിലവാക്കുന്നത്. ദീപിക പദുകോൺ അഭിനയിച്ച പരസ്യ ചിത്രത്തിന് പോലും ഇതിന്റെ നാലിലൊന്ന് പണമേ ഞങ്ങൾ ചിലവാക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ എതിരഭിപ്രായമാണ്. പിന്നെ സന്ധ്യ നിർബന്ധിച്ചുകൊണ്ട് മാത്രം തൽക്കാലം സമ്മതിച്ചു എന്നേ ഉള്ളൂ. ഈ ഡീൽ കൊണ്ട് നിങ്ങൾ രണ്ട് കൂട്ടർക്കും ഒരു നഷ്ടം ഉണ്ടാവില്ല, അത് എന്റെ ഉറപ്പ്. ധൈര്യമായിട്ട് സഹിച്ചതുള്ളൂ. ഷോയുടെ റേറ്റിംഗ് കുറഞ്ഞാൽ നമ്മുടെ കരാർ ഓർമ്മയുണ്ടല്ലോ. ഏത് ഘട്ടത്തിലും ഞങ്ങൾക്ക് അതിൽ നിന്ന് പിന്മാറാം. ബാക്കി പണം തരാതെ ഇരിക്കാം. അതൊന്നും വേണ്ടി വരില്ല മിസ്റ്റർ ആനന്ദ പൈ. ഇറ്റ്സ് റിയലി വർത്ത് ഫോർ യു. വെറൊരു ഒരു പരസ്യചിത്രമല്ല ഇത്. യൂഷ്വൽ സ്പോൺസർഷിപ്പും അല്ല. ഇപ്പൊ തന്നെ ദാ നിങ്ങളുടെ പരസ്യം ഷൂട്ട് ചെയ്യുന്നത് പോലും തത്സമയം TVയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഈ ഷോ ഏതാണ്ട് മുഴുവനായി തന്നെ ഇവരുടെ പരസ്യമാണ്. മാത്രമല്ല, ഇന്നു മുതൽ ഈ പ്രോഗ്രാം തത്സമയം ഒരു പെൺകുട്ടി എന്നല്ല, നിങ്ങളുടെ ജ്വല്ലറിയുടെ പേരും ചേർത്തുകൊണ്ടായിരിക്കും അനൗൺസ് ചെയ്യുക. BM ജ്വല്ലറി തത്സമയം ഒരു പെൺകുട്ടി. ഒരു പരസ്യ ചിത്രത്തിൽ അഭിനയിക്കാൻ പോവാണ്. അതിനുവേണ്ടിയുള്ള ഡാൻസ് പ്രാക്ടീസ് ആയിരുന്നു എന്റെ പരിപാടി. ഞാൻ അത്ര നല്ല ഡാൻസർ ഒന്നും അല്ല കേട്ടോ. സൂര്യൻ, എന്തൊരു സർപ്രൈസാ. സൂര്യൻ എന്താ ഇവിടെ? ഓ, കൊറിയോഗ്രാഫി. കൊറിയോഗ്രാഫർ ഞാൻ. ഇന്നെന്റെ ആദ്യ വർക്കാ. നമുക്ക് നോക്കാം. നോക്കാം. ആദ്യം ഇവിടെ ഈ ആംഗിളിലായിരിക്കും ക്യാമറ.